ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഇതാണ് നമ്മുടെ മുസ്തഖാൻ്റെ ടീ ഷോപ്പ്, ജംസിയർ. ഞാൻ രാവിലെ കരുവഞ്ചാലിൽ മീൻ മാർക്കറ്റിലേക്ക് പോവുകയാണ്. രാവിലെ മീനൊക്കെ എന്താണെന്നുള്ളത് നോക്കണം, മീൻ നോക്കണം. ഇത് നമ്മുടെ സുഹൃത്തിൻ്റെ ഒരു കടയാണ്. അടിപൊളി ഡ്രസ്സുകളൊക്കെ ഇവിടെ കിട്ടും. അങ്ങനെ നമുക്ക് മീൻ മാർക്കറ്റിലേക്ക് കിടക്കാം. രാവിലെ ഇച്ചിരി മീൻ മേടിക്കണം. മീനിൻ്റെ വിലയൊക്കെ നമുക്ക് ചോദിച്ചു നോക്കാം. നല്ല കിടിലം മീനുണ്ട്. ചേട്ടാ, ചെമ്പല്ലിക്ക് എത്രയാണ് വില? 100 രൂപ. 100 രൂപ. പിന്നെ അയലുണ്ട് അല്ലേ? ഇതെല്ലാം നല്ല കിടിലം മീനാണല്ലോ ചേട്ടാ. മത്തി 120. എങ്ങനെയുണ്ട് കച്ചവടങ്ങളൊക്കെ? എങ്ങനെയുണ്ട് കച്ചവടങ്ങളൊക്കെ? എങ്ങനെയുണ്ട്? സൂപ്പർ കച്ചവടം. രാവിലെ നല്ല ഇതെവിടെ കൊണ്ടിരുന്ന മീനത്? കണ്ണൂർ കൊണ്ടിരുന്നത്. ഓക്കെ, അടിപൊളി. ഇത് ചേട്ടൻ എങ്ങനെയുണ്ട്? പരിപാടിയൊക്കെ ഉഷാറായിട്ട് പോകുന്നു. ഓക്കെ, അങ്ങനെ ഞാൻ മീനൊക്കെ മേടിച്ച് ഇത് നമ്മുടെ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് നല്ല ഫ്രൂട്ട്സൊക്കെ കിട്ടുന്ന ഒരു കടയുണ്ട്. ബിനോയുടെ കടയാണിത്. ഇതാണ് ബിനോയ്. പിന്നെ രാവിലെ ഗുഡ് മോർണിംഗ്. എന്തൊക്കെയുണ്ട് പിന്നെ കച്ചവടങ്ങളും പരിപാടിയൊക്കെ ആയിട്ട്? ഉഷാറല്ലേ? അടിപൊളി. ആപ്പിൾ, ഓറഞ്ച്, അങ്ങനെ എല്ലാ സംഭവങ്ങളും ഫ്രൂട്ട്സിൻ്റെ കേരളത്തിൽ കിട്ടാത്തതും വിദേശത്ത് കിട്ടുന്നതുമായ ഒരുപാട് ഐറ്റംസിൻ്റെ ഒരു കലവറ തന്നെയാണ് നമ്മുടെ ബിനോയുടെ കടയിൽ. രാവിലെ സാധനങ്ങളൊക്കെ വന്നേക്കാണ്. അപ്പോൾ സാധനങ്ങളൊക്കെ ഇങ്ങനെ പറക്കി റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു. ബത്തക്ക, പിന്നെ ഓറഞ്ച്, ആപ്പിള്, അങ്ങനെ ഇതാണ്. ഈ സാധനത്തിൻ്റെ പേരെന്താ ബിനോയ്? റംബുട്ടാൻ, അങ്ങനെ പല പല ഐറ്റംസുകളുണ്ട്. അപ്പോൾ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. പിന്നെ മറക്കാതെ രാജൻസ് M4 മീഡിയ എന്ന യൂട്യൂബ് ചാനൽ കാണുക, ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. താങ്ക് യു.